ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാരി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ സ്വാമിയുടെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മളിന്ന് 18ാമത്തെ അധ്യായത്തിലേക്ക് കേൾക്കുകയാണ്. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷീകേശ പൃഥാ കേശീ നിഷൂദനാം. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാശനമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനൻ പറയാണ്, എന്താ അർജുനൻ ചോദിക്കുന്ന ഭഗവാന്റെ അടുത്ത്? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, അതായത് ഋഷികാശ കേശവ എന്നാണ് വിളിക്കുന്നത് അല്ലെ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ്? ത്യാഗവും ചെയ്യുന്നതിന്റെയും സന്യാസം ചെയ്യുന്നതിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവിയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. വിദ്വാൻമാര് പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുക, എല്ലാ കർമ്മത്തിന്റെയും ഫലത്തിന് ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, നമ്മൾ ഭൗതികാഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം. പിന്നെ സർവ്വകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗം എന്നാണ് ബുദ്ധിമാന്മാർ പറയുന്നത്. നമുക്ക് നോക്കാം, ഭഗവാനല്ല പറഞ്ഞ ബുദ്ധിമാന്മാർ പറയുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങൾ എന്താണ്? ദോഷകരങ്ങളാണ്. കാരണം കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇപ്പൊ, കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ദോഷമാണ്. കാരണം നമുക്ക് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിനെ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. യജ്ഞം, താപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ ആവശ്യപ്പെടുന്നു. പക്ഷെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒന്നും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ലെന്ന് ചില ഋഷിമാരും അഭിപ്രായപ്പെടുന്നു. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഇപ്പൊ പറഞ്ഞത് മുഴുവനും വിദ്വാൻമാരുടെയും ബുദ്ധിമാന്മാരുടെ അഭിപ്രായം. ഈ ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാൻ എന്താ പറയുന്നത് അതാണ് സത്യം അല്ലെ? അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ പറയണ എന്റെ അഭിപ്രായം, എന്റെ വിധി നിർണയം കേൾക്കൂ. എന്താ പറയണ? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മളത് അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഇത് 3. യജ്ഞവും ദാനവും തപസ്സും മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് 3 അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ.
ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞത് ബുദ്ധിമാന്മാരുടെ, മഹാത്മാരുടെ, വിദ്വാൻമാരുടെ അഭിപ്രായമായിരുന്നു. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്, യജ്ഞം, ദാനം, തപസ് നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അത് അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. ഇത് മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ്. അത്രയും പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ഇതിന് കൊടുക്കുന്നുണ്ട്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. എന്താ പറഞ്ഞത്? ഇത് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് മാത്രമല്ല, ഇത് എങ്ങനെ ചെയ്യണമെന്ന് കൂടി ഭഗവാൻ പറയാണ്. ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ത്? ഇത്തരം കർമ്മങ്ങൾ. അപ്പൊ ഈ കർമ്മങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്, അത് ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. പക്ഷെ അതെങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ആസക്തി ഇല്ലാതെ ആയിരിക്കണം ചെയ്യേണ്ടത്. ആ ചെയ്യുന്ന കർമ്മത്തിനോട് നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. പിന്നെ അത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മം എന്തോ ആവട്ടെ, അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ, ആസക്തി കൂടാതെ അനുഷ്ഠിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങളെല്ലാം. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. അപ്പൊ നമ്മളെ കർത്തവ്യം നിറവേറ്റുക എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ഇത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നതാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായത്തില്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം പറയാണ്, ഭഗവാൻ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ അത് നമ്മൾ ആസക്തിയില്ലാതെ, ഫലോദ്ദേശമില്ലാതെ അനുഷ്ഠിക്കേണ്ടതാണ്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇത് അനുഷ്ഠിക്കേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഭഗവാൻ പറയുന്നത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ പറയുന്നുണ്ട്, നിയത കർമ്മങ്ങൾ പറയുന്നുണ്ട്. ആ നിയത കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അത് നമ്മൾ അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാണ്. എങ്ങാനും നമ്മൾ അത് അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ, നമ്മൾ അത് ഉപേക്ഷിക്കുന്നെങ്കിൽ, വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിച്ചു പോവാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗത്തെ നമ്മൾ എന്ത് പറയാണ്? തമോ ഗുണ ത്യാഗത്തിലാണ് നമ്മൾ പറയുന്നത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ ഇനി നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ, നമുക്ക് ഓരോരുത്തർക്കും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അത് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചോ, അതല്ലെങ്കിൽ എന്താ പറഞ്ഞത്, ബുദ്ധിമുട്ടായി കണക്കാക്കി അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മള് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് എത്തരത്തിലുള്ള ത്യാഗമാണത്? രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി നമ്മൾ ചെയ്യാതിരുന്നാൽ അത്തരത്തിലുള്ള ത്യാഗം രാജസികമായിട്ടുള്ള ത്യാഗമാണ്. ഇത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും നമുക്ക് എന്താണ്? ഉന്നതിയിലേക്ക്, ത്യാഗത്തിന്റെ നമ്മള് ഉന്നതിയിലേക്ക് നയിക്കും. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആത്മീയ ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? നമ്മൾ ഇതൊക്കെ പ്രവർത്തിച്ചു പോരുന്നത് എന്തിനാണ്? നമുക്ക് ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ത്യാഗം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ആത്മീയമായിട്ടുള്ള ഉന്നതി കിട്ടുന്നില്ല. അതായത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ വളരെ ക്ലേശകരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കുന്നെങ്കിൽ അത് രാജസികമായ ത്യാഗമാണ്. അത് നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കണമെന്നില്ല. അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം നിർവഹിക്കുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതനായിട്ട്, ഭൗതികമായിട്ടുള്ള ഫലം ആഗ്രഹിക്കാതെ അത് തന്റെ കർത്തവ്യം മാത്രമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നെങ്കിൽ, കർമ്മം ചെയ്തിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പൊ തന്റെ കർമ്മം മാത്രമാണ് എന്നുള്ള ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യം നിർവഹിക്കുന്നു എന്നുള്ളൊരു ബോധത്തോടെയാണ് അദ്ദേഹം ചെയ്യുന്നതെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. പിന്നെ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ച് ചെയ്യാതിരിക്കുന്നതാണെങ്കിലോ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. ഉപേക്ഷിക്കുകയാണെങ്കിൽ, നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ വ്യക്തി, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എങ്ങനെയാണെന്ന് പറയാം? എപ്പോഴും മുക്താവസ്ഥയിലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ആ വ്യക്തിക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക്
ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലം, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അത് സുഖമായാലും ദുഃഖമായാലും ആർക്കും അനുഭവിക്കേണ്ടി വരുന്നില്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെ, താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക്, കൃഷ്ണാവബോധന ഇഷ്ടനായ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കില്ല, മരണശേഷം ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ അതായത് എന്താണ്, വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഹരേ കൃഷ്ണ, ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ? പറയുന്നത് മനസ്സിലാകുന്നില്ലേ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്, ക്ലിയർ ഉണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. വ്യക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ ഇത്ര നേരം നമ്മൾ ത്യാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി കർമ്മത്തെ കുറിച്ച് പറയാണ്. അനാസക്തമായി, അതായത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിട്ട്, രാഗദോഷവും അതിന്റെ ഗുണവും ദോഷവും അത് നമ്മൾ ചിന്തിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ, ഫലാസക്തി കൂടാതെ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിനെ സാത്വികമായിട്ടുള്ള കർമ്മം സാത്വികം എന്ന് പറയാം. അപ്പൊ സാത്വികം എന്ന് പറയുന്നത് കർമ്മം, സാത്വിക കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാസക്തമായിട്ട്, ആ കർമ്മത്തിൽ ആസക്തി ഇല്ലാതെ, അതിന്റെ ഗുണദോഷ ഫലങ്ങൾ ആഗ്രഹിക്കാതെ, ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. ഇനിയോ തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹം ഭാവം കൊണ്ടോ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസിക കർമ്മം. അതായത് തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ മിഥ്യമായിട്ടുള്ള അഹംഭാവം കൊണ്ട് അല്ലെങ്കിൽ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെ നമുക്ക് എന്ത് പറയാം, രാജസിക കർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം ചെയ്യുന്നത് താമസിക കർമ്മം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും നാശങ്ങൾ ഉണ്ടാകും, ഇതൊന്നും ചിന്തിക്കാതെ, ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് തന്റെ വ്യാമോഹം മൂലം, അതായത് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അല്ലെ, അങ്ങനത്തെ രീതിയിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് എന്ത് കർമ്മമാണെന്ന് പറയണത്, അത് താമസികമായിട്ടുള്ള കർമ്മമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അതെ, അപ്പൊ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ദുഃഖമുണ്ടാക്കുന്നത് അവഗണിക്കുക, അത് ഒരിക്കലും ചിന്തിക്കുന്നില്ല അങ്ങനത്തെ സംഭവം. പിന്നെ ശാസ്ത്രങ്ങൾക്കെതിരായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന കർമ്മത്തെ നമുക്ക് എന്ത് പറയാ, താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുമ്പോൾ 3 തരം കർമ്മം നമ്മൾ പറഞ്ഞു, സാത്വികം, രാജസികം, താമസികം. സാത്വികമായിട്ടുള്ള നിർണ്ണയിൽ ആസക്തി ഇല്ലാതെ, രാഗദോഷരഹിതമായിട്ട്, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. പിന്നെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയും അന്യർക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നത് എന്താണ്, അതാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ് അല്ലെ, 3 തരം ബുദ്ധി പറയാണ്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്. അതായത് എല്ലാത്തിനെയും കുറിച്ചും വ്യക്തമായ ഒരു ധാരണയുണ്ടെങ്കിൽ അത് തരത്തിലുള്ള ബുദ്ധിയാണ്, സാത്വികമായിട്ടുള്ള ബുദ്ധിയാണ്. അത് ഭഗവാൻ അറിയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധി നമുക്ക് ഉണ്ടെന്ന് വിചാരിക്കും. അതായത് എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഭയപ്പെടണം, എന്തൊക്കെ കാര്യങ്ങൾ ഭയപ്പെടേണ്ടതാവില്ല, അങ്ങനെ ബന്ധത്തിനും അല്ലെങ്കിൽ മോക്ഷത്തിനും കാരണമാക്കുന്നത് എന്തെല്ലാം എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തി, അയാൾ ഇതിലാണ് സ്വാത്വികമായിട്ടുള്ള ബുദ്ധി ഉള്ള ഒരു വ്യക്തിയാണെന്ന് പറയാൻ നമുക്ക്. കർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, പിന്നെ അതുപോലെ തന്നെ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ഇതൊന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധിയെ നമുക്ക് എന്ത് പറയാം, രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസിക ബുദ്ധി. അപ്പൊ എന്താ പറയുക, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുന്നു, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണുന്നു. അങ്ങനെ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധി എങ്ങനെയാണ്, അത് താമസികമായിട്ടുള്ള ബുദ്ധിയാണ്. അപ്പൊ അവര് ധർമ്മത്തെ അധർമ്മമായിട്ടായിരിക്കും കാണുന്നത്, അധർമ്മത്തെ ധർമ്മമായിട്ടായിരിക്കും കാണുന്നത്. അപ്പൊ അത്തരത്തില് തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധി എന്താണ്, താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരം ബുദ്ധി പറയാണ്.
സ്വാത്വികം, രാജസികം, താമസികം. സ്വാത്വിക ബുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടതിനെ കുറിച്ചും ചെയ്യേണ്ടാത്തതിനെ കുറിച്ചും ഉള്ള ഒരു ധാരണ അവർക്കുണ്ടായിരിക്കും. എന്തിനെ കുറിച്ചൊക്കെ ഭയപ്പെടണം, എന്തിനെ ഭയപ്പെടണ്ട എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. മോക്ഷം നേടാൻ കാരണമായിട്ടുള്ളത് എന്താണ്, അല്ലാത്തത് എന്താണെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. പിന്നെ രാജസികമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് എന്നൊക്കെ വേർതിരിച്ചറിയുന്ന ബുദ്ധി രാജസിക ബുദ്ധി. നമ്മുടെ താമസിക ബുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനത്തില് അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുന്നു, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണുന്നു. ഇത്തരത്തിൽ എപ്പോഴും അപ്പൊ ധർമ്മത്തെ അധർമ്മം, അധർമ്മത്തെ ധർമ്മമായിട്ട് കണ്ടാലുള്ള പ്രശ്നം എന്താണ്, ഏതൊരു സമയത്തും തെറ്റായ വഴിക്ക് അവർ പ്രവർത്തിക്കുള്ളൂ. അങ്ങനെയുള്ള ബുദ്ധിയെ നമുക്ക് എന്ത് പറയാം, താമസിക ബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. ബ്രഹ്മഭൂതാപ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തി ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നവർക്ക് ഭഗവാനെ കുറിച്ച് ശരിയാൻ മനസ്സിലായവർക്ക് മാത്രമേ എവിടേക്കൊക്കെ സാധിക്കുള്ളൂ, പരമസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർക്ക് എന്തെന്ത് കിട്ടാണ്, പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാവില്ല, അയാൾക്ക് ഒരിക്കലും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അയാൾ എപ്പോഴും സമഭാവനയോടായിരിക്കും. പിന്നെ എല്ലാ ഭൂതങ്ങളിലും, സർവഭൂതങ്ങളിലും എന്തെന്ന് അയാൾക്ക് ആരെ കാണാൻ സാധിക്കും, സമഭാവനയോടാണ് കാണാൻ സാധിക്കുന്നത്. സമഭാവനയുള്ളത് എല്ലാവരിലും ആരെ കാണാൻ സാധിക്കും, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കാരണം ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാവരും വ്യത്യസ്തരെന്ന് ആർക്കറിയാം, ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുള്ളവർക്ക്, ജ്ഞാനം നേടിയ വ്യക്തികൾക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവര് എന്ത് ചെയ്യാണ്, ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ എല്ലാവരിലും ആഗ്രഹങ്ങൾ പറയുന്നത്, സർവഭൂതങ്ങളിലും സമഭാവനയോടെ ഭാവനയാണ് അയാൾക്കുള്ളത്. എല്ലാവരിലും ആരെ ദർശിക്കാൻ അയാൾ കാണിക്കും, അയാൾക്കറിയാം, അയാൾ ഉണ്ടെന്നറിയാം, പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്, പിന്നെ ജീവാത്മാവുണ്ട്. അപ്പൊ ഇത് ശരീരം കൊണ്ട് മാത്രം എല്ലാവർക്കും വ്യത്യാസമുള്ളൂ. പിന്നെന്താണ്, ശരീരം കൊണ്ട് മാത്രമാണ് തന്നത്. ചിലത് മൃഗങ്ങളായിരിക്കാം, ചിലത് മനുഷ്യരായിരിക്കാം. പക്ഷെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും എല്ലാവരിലും ഉണ്ടെന്ന് ആർക്കറിയാൻ പറ്റും, ഈ ജ്ഞാനം നേടിയ വ്യക്തികൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അവർ വിശുദ്ധ ഭക്തിയോടെ ഏത് സമയത്തും എന്ത് ചെയ്യാണ്, ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുന്നു. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തി ഇല്ലാതെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല എന്ന് പറയണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഒരു സത്യം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തറിയണം, ഭക്തി അറിയണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ എപ്പോഴാണ് നമ്മൾക്ക് ഭക്തി ഉണ്ടാകുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് എവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ, ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തിയാണ് ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഏതാണ്? ഭക്തി. ഭക്തി അല്ലാതെ വേറെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ ഭക്തി എങ്ങനെയാ നമുക്ക് ഉണ്ടാകുന്നത്? ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറഞ്ഞല്ലോ, ഭക്തി വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ, പോയോ എല്ലാവരും? ഇല്ല കേൾക്കുന്നുണ്ട്. ഭക്തി വിശ്വാസം, ഇഷ്ടം, ഭഗവാനോടുള്ള ആഗ്രഹം അല്ല, ഭഗവാനോട് ഭക്തി എന്ന്. അത് നമുക്ക് പല തരത്തിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും ഭഗവാന്റെ അടുത്ത്, അല്ലെ? നമുക്ക് ഭഗവാന് കുറെ സേവകളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ഭക്തി, നമ്മളെ ഇഷ്ടം നമുക്ക് ഭഗവാനെ കാണിക്കാൻ സാധിക്കും. ആ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ, ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പൂർണ്ണമായിട്ട് നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ഭക്തി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഭഗവാന്റെ ദൈവ സാമ്രാജ്യത്തിൽ, ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയാണ് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ അടുത്തേക്ക് അടുക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം അല്ലെങ്കിൽ വഴി എന്നാണ് ഭഗവത് ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ.
സർവകർമ്മണ്യപി തഥാ കുർവാനോ മദ്ഭിപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭക്തന്മാരെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ഭഗവാനെ ഏത് സമയത്തും ഭഗവാനിൽ മാത്രം വിശ്വസിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരെ ഭഗവാൻ സംരക്ഷിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ എന്താണ്, ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ശരി, അവരെന്ത് ചെയ്തിരിക്കണം? ഭഗവാനെ തന്നെയായിരിക്കണം അവര് പരമപൊരുളായിട്ടുള്ള ഭഗവാനെ തന്നെ ആശ്രയിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഭക്തന് എന്ത് കിട്ടും? ഭഗവാന്റെ കാരുണ്യം കൊണ്ടും വിശ്വാസം കൊണ്ടും കാരുണ്യം കൊണ്ട് ഭഗവാന്റെ സംരക്ഷണത്താലും ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. മച്ചിത്ത സർവ ദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അഥ ചേതോ മഹങ്കാര ന ശോഷ്യസി ന വിങ്ഷ്യസി. എന്നെ കുറിച്ച് പൂർണ്ണ ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ വിദ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിപദം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമായിരിക്കും അല്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിയും. ഭഗവാനെ കുറിച്ചുള്ള ബോധം എപ്പോഴും നമ്മളിനുള്ളിൽ ഉണ്ടെങ്കിൽ ഭഗവത് പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിനു മുന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, എപ്പോഴും ഭഗവാനെ തന്നെ ആരാധിക്കുന്നവർക്ക്, ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് അവരുടെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആര് നിറവേറ്റി കൊടുക്കുന്നു പറഞ്ഞു? ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നു പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നമുക്ക് ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ്, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ക്ലേശങ്ങളും, വ്യക്തമായിട്ടുള്ള നമ്മുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും ഭഗവാൻ മാറ്റിത്തരും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ അതിനൊക്കെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ വിദ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമാനം അനുസരിക്കാതെ പോയാലത്തെ നാശമാണ് ഫലം. അപ്പൊ അത് മനസ്സിലാക്കാതെ, ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കാതെ, വിദ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ, ഭഗവാന്റെ മനസ്സെന്താണെന്നോ അത് മനസ്സിലാക്കാതെ പോയാൽ കഴിഞ്ഞാൽ അതെന്താണ് പറയുന്നത്? നാശമായിരിക്കും ഫലം എന്നാ പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടായിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിലെ സകല ക്ലേശങ്ങളും നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയും. പിന്നെന്താ പറയുന്നത്? അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ബോധം നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും നമുക്ക് അതിജീവിക്കാനായിട്ട് കഴിയും. പിന്നെ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ, അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ബോധം അതിൽ പ്രവർത്തിക്കാതെ നിത്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം. നിത്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതത്തെ കുറിച്ച് ചിന്തിക്കാതെ പോയാൽ കഴിഞ്ഞാലുള്ള ഫലം എന്താണ്? അത് നാശത്തിലേക്കായിരിക്കും എന്നാണ് പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാം. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പറയുന്നുണ്ടെന്ന് അർജുനന്റെ അടുത്ത്, എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ഉണ്ട്, അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭൗതിക ശക്തിയാൽ നിയന്ത്രിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ, ജീവാത്മാക്കളുടെ ഓരോ പ്രവൃത്തിയും ഓരോ ചലനങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ്? ഇതാണ് ഈ പറഞ്ഞ എന്താണ്, ഭഗവത് ശക്തിയാണ്, അല്ലെ? അപ്പൊ പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ വാഴുന്നുണ്ട്. ഭൗതിക ശക്തിയാൽ യന്ത്രങ്ങൾ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ശക്തി കൊണ്ടുള്ള ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ പരമാത്മാവാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും എല്ലാതും A to Z എല്ലാം നമുക്ക് പറയാം, എല്ലാ കാര്യങ്ങളും
നിയന്ത്രിക്കുന്നതും തീരുമാനിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ജീവാത്മാക്കൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കിവിടെ മനസ്സിലാക്കാം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ഗച്ഛാന്തി സ്ഥാനം പ്രാപ്യ ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മസമർപ്പണം ചെയ്യൂ, അവിടുന്ന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. ഭഗവാനോട് ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ ആത്മാർപ്പണം ചെയ്യും. നമ്മൾ തന്നെ നമ്മൾ അർപ്പിച്ചു കൊടുക്കാനാണ് പറയുന്നത്. ഭഗവാൻ അർപ്പിച്ചു കൊടുക്കൂ. നീ അപ്പൊ നമുക്ക് എന്ത് ലഭിക്കും? ശാന്തി ലഭിക്കും. പിന്നെ ശാശ്വതമായ പരമപദം പ്രാപിക്കാനും നിനക്ക് സാധിക്കും. അപ്പൊ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് ലഭിക്കും? ശാന്തി ലഭിക്കുന്നു മാത്രമല്ല പരമപദം പ്രാപിക്കാനായിട്ട് നിനക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയാണ്, ഭഗവാനെ ആത്മാർപ്പണം ചെയ്യൂ, പിന്നെ അവിടുത്തെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടും. അപ്പൊ ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്കവിടെ എന്ത് കിട്ടും? ശാന്തി കിട്ടും. പിന്നെ മോനൊക്കെ പഠിക്കുന്നത് എവിടെയെന്ന് പറഞ്ഞു? ഹരേ കൃഷ്ണ. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യണം നമ്മൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശാന്തി നേടാൻ സാധിക്കും. ശാശ്വതമായിട്ടുള്ള പരമപദം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ബുദ്ധ്യാദ്ബുദ്ധ്യതരം മയാ വിമൃശേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇപ്രകാരം നിനക്ക് ഞാൻ എന്താ പറഞ്ഞത്? അതിരഹസ്യമായ ഒരു ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇത്രയും ഭഗവാൻ പറഞ്ഞു തന്നത് അതിരഹസ്യമായ ഒരു ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ നിനക്ക് പറഞ്ഞു തന്നത്, ഭഗവാൻ വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? ഇനി നിനക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യ്. ഭഗവാൻ നിർബന്ധിക്കല്ല ചെയ്യുന്നത്. ഇവിടെ അർജുനൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇനി ഭഗവാൻ അർജുനനോട് പറയാണ്, അപ്പൊ ഞാൻ എല്ലാം നിനക്ക് പറഞ്ഞു തന്നു, ഇനി നിനക്ക് ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് നീ ചെയ്യാനാ പറയുന്നത് അർജുനനോട്, അല്ലെ? ഇപ്രകാരം അതികൃത്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നീ എന്ത് ചെയ്യണം? ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നാണ് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇതി തേ ജ്ഞാനമാഖ്യാതം ബുദ്ധ്യാദ്ബുദ്ധ്യതരം മയാ വിമൃശേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. അപ്പൊ ഇതെല്ലാം നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി നിനക്ക് എന്താണോ ശരി അത് നീ ചെയ്യുവാനാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. മന്മനാഭവ മത്പത്തോ മത്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഉടനെ പറഞ്ഞ ഭഗവാൻ പറയാണ്, ഭഗവാൻ എപ്പോഴും ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് നിശ്ചയമായും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി തീരില്ല. നീ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാം. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പറയാണ്, നീ എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എപ്പോഴും ഭഗവാൻ എന്ത് ചെയ്യണം? ഭക്തനായി കൊണ്ടിരിക്കണം. പിന്നെ
ഭഗവാന്റെ ഭക്തനായിക്കൊണ്ടിരിക്കുക എപ്പോഴും. പിന്നെ എപ്പോഴും ഭഗവാൻ ഓർക്കണം, പിന്നെ ഭഗവാൻ ആരാധിക്കുകയും ചെയ്യണം, പ്രണമിക്കുകയും ചെയ്യണം. ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ട് എന്താണ്, നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഭഗവാൻ തീർത്ത് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും അവര് ആ ചെയ്യുന്നവര്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് കൂർത്ത് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും ആ ഭക്തൻ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. എന്ത് ചെയ്യണം? സർവ ധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഭഗവാൻ പറയാണ് ഇപ്പൊ ഈ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞ എല്ലാ ധർമ്മങ്ങളും സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്റെ അടുത്ത്, എല്ലാ ധർമ്മങ്ങളും എല്ലാതും ത്യജിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? എന്നിൽ ശരണം പ്രാപിക്കുക. എന്നിൽ ശരണം തേടിക്കഴിഞ്ഞാൽ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കും. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാം ത്യജിച്ചിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ നമുക്ക് ലാസ്റ്റ് ശ്ലോകത്തേക്ക് ഭഗവാൻ പറയുന്നത്. അങ്ങനെ എല്ലാതും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, അപ്പൊ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനമായ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. ഇപ്പൊ എന്താ പറഞ്ഞ? പരമരഹസ്യമായ ഈ ഒരു ജ്ഞാനം, ഭഗവാന്റെ ഈ ഒരു ജ്ഞാനം, പരമ രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം ഭഗവത്ഗീത, ഇത് ഉപദേശിക്കുന്നവർക്ക്, ഇത് ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർ ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അപ്പൊ ഇത് എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള ഈ ഒരു ജ്ഞാനം മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു മഹത്തായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അവസാനം അയാൾ എന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഈ ഒരു ജ്ഞാനം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞാല്, നമ്മൾക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവർക്കും കൂടി അത് ഉപദേശിക്കണം, മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതൊരു ഭക്തിയുടെ സേവനമാണത്. ഭഗവാനെ കുറിച്ച് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നമുക്കത് കിട്ടിയെന്ന് വിചാരിച്ചിരിക്കാതെ നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ആ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എന്താണ്? ഭക്തിയുടെ സേവനാണ് അത് ചെയ്യുന്നത്. എന്താണ്? ഭക്തിയുടെ സേവനാണ് ചെയ്യുന്നത്. അങ്ങനെ അയാൾക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാന ച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള കൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിയേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് വേറൊരാളില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്താ പറഞ്ഞ? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ പ്രിയങ്കരനായിട്ടുള്ള ഒരു വ്യക്തി എനിക്കില്ല, ഒരു ഭക്തൻ എനിക്കില്ല എന്നാ പറഞ്ഞത് കൃത്യന്. അങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. ഭഗവാൻ പറഞ്ഞ വാക്കുകൾ, ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള വ്യക്തികളാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് പറയുന്നത്. ഈ ലോകത്തില് അവരെക്കാളും പ്രിയപ്പെട്ടവരായിട്ട് വേറൊരാളും എനിക്കില്ല എന്ന് പറഞ്ഞു. ഇനി അതൊരിക്കലും ഉണ്ടാകാനും പോവുകയില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്താണ് പറയുന്നത്? ഭക്തിയുടെ സേവനത്തിൽ ഏറ്റവും പ്രധാനം നമുക്ക് ഭഗവാന്റെ വാണി പ്രചരിപ്പിക്കുക, ഭഗവത്ഗീത മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അപ്പൊ നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ സേവനം. ഭഗവാൻ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഏതാണ്? ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭഗവത്ഗീത മറ്റുള്ളവർക്ക് കൂടിയിട്ട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ളവരെക്കാളും പ്രിയപ്പെട്ടവരായിട്ട് ഭഗവാന് വേറെ ഒരാളും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനാണിത് പറയുന്നത്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണെന്ന് ചെയ്യുന്നത് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നവരെന്താ പറയുന്നത്? ഇവിടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധി കൊണ്ട് അവര് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവത്ഗീത പഠിക്കുമ്പോൾ തന്നെ അവരെന്തെന്ന് പറഞ്ഞത്? ബുദ്ധിമാന്മാരാണ്. ബുദ്ധി കൊണ്ട് അവര് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാനോട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അപ്പൊ അത് മനസ്സിലാക്കുന്നത്, അത് പഠിച്ചറിയുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്താൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അർജുനനോട് ചോദിക്കാണ്, ധനഞ്ജയ അപ്പൊ നിന്റെ പ്രശ്നമൊക്കെ ഇപ്പൊ തീർന്നില്ലേ എന്ന് ചോദിക്കാണ്. കാരണം നിന്റെ വ്യാമോഹം തീർന്നില്ലേ? നിനക്ക് അജ്ഞാനം കൊണ്ട് കുറെ സംശയങ്ങൾ ഉണ്ടായിരുന്നു അർജുനൻ, ഇല്ല കുറെ ചോദ്യങ്ങൾ അർജുനൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സംശയങ്ങളെല്ലാം നിന്റെ തീർന്നില്ലേ എന്ന് ആര് ചോദിക്കാണ് ഇവിടെ? ഭഗവാൻ അർജുനനോട് ചോദിക്കാണ്. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. ഇവിടെ എന്താ പറഞ്ഞത്? അർജുനൻ പറയാണ്, എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് എന്ത് കിട്ടി? എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതമാണ്. അപ്പൊ എനിക്ക് എന്താണ് ഇപ്പൊ? എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ഞാനിപ്പോ സംശയരഹിതനാണ്. ഏത് വഴിക്ക് പോകണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു ബോധം ആർക്ക് വന്നു? ഇപ്പോ അർജുനന് വന്നു. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ഞാനിപ്പോ സംശയരഹിതനാണ്. അതുകൊണ്ട് അങ്ങ് എന്താണോ പറയുന്നത് അതനുസരിക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. സഞ്ജയൻ പറഞ്ഞു, ഇത് ആര് തമ്മിലുള്ള സംഭാഷണമാണ് ഇത് നടക്കുന്നത്? അർജുനനും ഭഗവാനും തമ്മിലുള്ള സംഭാഷണം. ഇത് ആര് കേൾക്കുകയാണ് അവിടെ? ഇതൊക്കെ ആരാണ് അറിയുന്നത്? സഞ്ജയൻ അറിയാണ് അല്ലെ? അപ്പൊ സഞ്ജയനൊക്കെ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി ഈ സന്ദേശം എന്നെ കൊള്ളിക്കുന്നു. അപ്പൊ ഇപ്രകാരം അർജുനനും പിന്നെ ഭഗവാനും തമ്മിൽ നടത്തിയ സംഭാഷണം ആര് കേൾക്കാണ്? സഞ്ജയൻ കേൾക്കാണ്. അപ്പൊ സഞ്ജയനൊക്കെ കേട്ടപ്പോ അത്ഭുതകരമായിട്ടുള്ള സന്ദേശമാണത്. അത് കോൾമേർ കൊള്ളിക്കുകയാണ് ചെയ്തത്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. ഇവിടെ എന്ന് പറഞ്ഞ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തപ്പോ ആരാണ്? അർജുനന് ഭഗവാനാണ് ഇത് പറഞ്ഞു കൊടുത്തത് അല്ലെ? പരമരഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനം, ഈ യോഗം ഉപദേശിച്ചു കൊടുത്തത് യോഗേശ്വരനായ കൃഷ്ണനാണ് അർജുനന് പറഞ്ഞു കൊടുത്തത്. വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്ത രഹസ്യ ജ്ഞാനം കേൾക്കാനായിട്ട് ആർക്ക് സാധിച്ചു? സഞ്ജയന് സാധിച്ചു അല്ലെ? വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. ഇവിടെ എന്താ പറഞ്ഞ? കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യസംവാദം. അപ്പൊ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ഈ പുണ്യസംവാദം ഓർത്തോർത്ത് എന്താ പറഞ്ഞത്? അനുനിമിഷം പുളകിതനാകാൻ ആര്? ഭഗവാൻ. സോറി, ആരാണ് ഈ പറഞ്ഞത്? ആരാണ് ആനന്ദപുളകിതനാകുന്നത്? അല്ല, രാജാവിനോട് പറയാണ്. അപ്പൊ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ആനന്ദപുളകിതനാകാൻ ആര്? സഞ്ജയൻ. അത് രാജാവിനോട് പറയണം. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എന്റെ വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ രൂപം കണ്ടപ്പോ അത്രയും സന്തോഷമാണ് ആർക്കുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നത്? അത്ഭുതകരമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് സഞ്ജയന് അനുഭവപ്പെട്ടത്. അത് ആലോചിക്കും തോറും വീണ്ടും വീണ്ടും എന്തുണ്ടാകാണ്? അത് സന്തോഷം ഉണ്ടാകാണ് ചെയ്യുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാന്തര വിജയോ ഭൂതിർ ധ്രുവാതിർമതിർമമ. എന്താ പറഞ്ഞ? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, എവിടെയാണോ അവിടെയാണ് ഐശ്വര്യവും, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ സഞ്ജയ് പറയാണ്, എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുണ്ട്, അവിടെയാണ് എന്തുണ്ടാവുക? ഐശ്വര്യം ഉണ്ടാവുക, വിജയം ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അസാധാരണമായിട്ടുള്ള ശക്തികളൊക്കെ എവിടെ ഉണ്ടാവും? ഭഗവാന്റെ അടുത്ത് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നീതിയും ഇതൊക്കെ ഭഗവാന്റെ അടുത്താണുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ അവിടെ ഉണ്ടോ, വില്ലാളി വീരനായ കൃഷ്ണൻ അവിടെ ഉണ്ടോ, പിന്നെ
വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ, വില്ലാളി വീരനായിട്ടുള്ള അർജുനനും യോഗേശ്വരനായ കൃഷ്ണനും എവിടെയാണുള്ളത്? അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യവും വിജയവും അസാധാരണമായിട്ടുള്ള ശക്തിയും നീതിയും ഉണ്ടാകുന്നത് എന്നാണ് ആര് അഭിപ്രായപ്പെടുന്നത്? സഞ്ജയൻ അഭിപ്രായപ്പെടുന്നത്. അതായത് കൃഷ്ണനും അർജുനനും എവിടെയുണ്ടോ അവിടെ വിജയം ഉണ്ടാകുമെന്ന് ആര് പറയാണ് ഇവിടെ? സഞ്ജയൻ പറയാണ്. സഞ്ജയൻ ഇപ്പൊ ഒന്നാമത്തെ ശ്ലോകം തൊട്ടില്ലേ നമ്മൾ കണ്ടു. ഒന്നാമത്തിൽ ചോദിച്ചു, അതിന്റെ ബേസിൽ ധൃതരാഷ്ട്രം ഇപ്പൊ ചോദിച്ചപ്പോ തൊട്ട് സഞ്ജയൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഞ്ജയനോട് ലാസ്റ്റ് ധൃതരാഷ്ട്രോട് പറയണം, അത്രേ സന്തോഷം കൊണ്ടാണ് പറയുന്നത്. എന്താ പറയണത്? എവിടെയാണോ കൃഷ്ണനും അർജുനനും ഉള്ളത്, വില്ലാളി വീരനായിട്ടുള്ള അർജുനനും യോഗേശ്വരനായ കൃഷ്ണനും എവിടെയാണുള്ളത്, അവിടെയാണ് എന്തുണ്ടാകാൻ പോകുന്നത്? ഐശ്വര്യവും വിജയവും ഒക്കെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇവിടെ ആരുടെ അഭിപ്രായം പറയാണ്? സഞ്ജയൻ അഭിപ്രായം പറയാണ്. കാരണം സഞ്ജയൻ അറിയാം ഇവര് രണ്ടുപേരും ആരുടെ പക്ഷത്താണ്? ഇവര് പാണ്ഡവ പക്ഷത്താണുള്ളത്. പാണ്ഡവ പക്ഷം വിജയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. അതിന് എന്താണ് വേണ്ടത്? വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ ഉണ്ടാവണം, പിന്നെ യോഗേശ്വരനായ കൃഷ്ണൻ ഉണ്ടാവണം. അപ്പൊ ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെ ഭഗവാന്റെ കൂടെ എല്ലാവരും ഉണ്ടാവും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഈ ശക്തി അവർക്കായിരിക്കും എന്തുണ്ടാവുന്നത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും വിദ്യയും എല്ലാതും ഉണ്ടാവുന്നത് ആർക്കാണ്? ഈ അർജുനനും ഭഗവാനും കൂടെ ഉള്ളത് ആർക്കാണ്? അവർക്കാണ് ഉണ്ടാകുന്നത്. ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. അപ്പോ ഈ ഗീതാശാസ്ത്രത്തെ പഠിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? പ്രയത്നപൂർവ്വം പഠിക്കുന്ന ഭയശോകങ്ങളിൽ നിന്ന്, ഭയത്തിൽ നിന്നും ശോകങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നൊക്കെ അവർക്ക് എന്ത് കിട്ടും? മുക്തനായിട്ട് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് അവർക്ക് സാധിക്കും. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിപ്പിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും അല്ലെ? ഭഗവത്ഗീത നിത്യവും വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നാണ് പറഞ്ഞത്. പ്രാണായാമം ശീലിക്കാം, പിന്നെ അവന്റെ പൂർവജന്മകൃത പാപങ്ങൾ, പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ പോലും നശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഈ ഭഗവത്ഗീത നിത്യം പാരായണം ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. അങ്ങനെ പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് പുതുതായിട്ട് പാപങ്ങൾ ഇല്ലാതിരിക്കുന്നത്? അപ്പോ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പോയി എല്ലാവരും? ഇല്ല, ഗീത പാരായണം ഗീത ചെയ്യുന്നത് വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നു. നിത്യവും ഗീത വായിക്കണം. അപ്പൊ നമ്മളെ പാപങ്ങൾ എങ്ങനെയാ? പുതുതായിട്ട് പാപങ്ങൾ ഇല്ലാണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഗീത പഠിച്ച് അത് നമ്മളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. കേട്ട പോരാ, അത് പഠിക്കുകയും ചെയ്ത് അത് ചെയ്യുകയും ചെയ്യണം. അതാണ് പ്രചാരേ മാതാജി. ആചരിക്കുക മാത്രമല്ല, നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യണം അല്ലെ? അതായത് നമ്മൾ എന്ത് ചെയ്യാൻ? ഭഗവത്ഗീത മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കുമ്പോ എന്താണ്? നമ്മൾ പിന്നെ തെറ്റുകൾ ചെയ്യില്ല. നമ്മൾ എന്തായിക്കൊണ്ടിരിക്കുകയാണ്? നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മള് പരിശുദ്ധിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല? നമ്മൾ പിന്നെ പാപങ്ങൾ ചെയ്യില്ല, പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെ പാപങ്ങള് ഇല്ലാതാവുന്നു. അപ്പൊ പൂർവ്വജന്മത്തില് പാപങ്ങൾ നശിക്കും, പുതിയതായിട്ട് നമ്മൾ ചെയ്യാതിരിക്കുകയും ചെയ്യും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാപസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഡെയിലി നമ്മൾ കുളിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാനാണ്. അപ്പൊ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ നമ്മൾ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിലെ പരിശുദ്ധി, നമുക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിലെ അഴുക്കുകൾ, അപ്പൊ ആ ഉള്ളിലത്തെ അഴുക്ക് പോയി കഴിഞ്ഞാലാണ് അവിടെ ആര് വന്നിരിക്കുന്നത്? ഭഗവാന് സ്ഥാനം കിട്ടുന്നല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത ഡെയിലി വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തായിക്കൊണ്ടിരിക്കുകയാണ്? പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം ശ്രവിക്കുക, പിന്നെ നാമം ജപിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പ്യൂരിഫിക്കേഷൻ നമുക്ക് നടക്കും. അപ്പൊ നമ്മള് ഡെയിലി കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ അഴുക്ക് മാറ്റാനാണ്. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിന്റെ അഴുക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മളെ ആത്മാവിന്റെ അഴുക്ക് മാറുന്നുണ്ടോ? നമ്മൾ ഉള്ളിലുള്ളത് മാറുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ അതിന് ഭഗവത്ഗീത വായിക്കുക. അപ്പൊ ആ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ നമ്മൾ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ
ഇത്തരത്തിലുള്ള അഴുക്കുകളെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? നമുക്കറിയാം ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ വാണിയാണ്, ഭഗവാന്റെ മുഖത്ത് നിന്ന് ഭഗവാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റുള്ള ശാസ്ത്രത്തിന്റെ ആവശ്യം തന്നെ നമുക്കില്ലല്ലോ. എല്ലാ ശാസ്ത്രത്തിന്റെയും സാരസ്വത്താണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത വായിച്ചാൽ തന്നെ നമുക്ക് എത്രയോ ശാസ്ത്രങ്ങള് മനസ്സിലാക്കിയ പോലെ തന്നെ. അതുകൊണ്ട് വേറൊരു ശാസ്ത്രത്തിന്റെ ആവശ്യം തന്നെ നമുക്ക് ഇല്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താവിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. മഹാഭാരതത്തിന്റെ സാരം ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവത്ഗീതയും പിന്നെന്താണ് ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഭഗവത്ഗീത. പിന്നെന്താ പറഞ്ഞത്? പവിത്രമായിട്ടുള്ള ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാല് ഭഗവത്ഗീത നമ്മൾ പാനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകുന്നില്ല? പുനർജന്മം ഉണ്ടാകുന്നില്ല അല്ലെ? നമുക്കറിയാം നമ്മളെ പാപ പുണ്യങ്ങളെല്ലാം നമ്മളെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പിന്നെ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പാപകർമ്മങ്ങളായാലും പുണ്യകർമ്മങ്ങളായാലും വീണ്ടും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതില്ലെങ്കിൽ പിന്നെ നമുക്ക് പാപം പുണ്യം അനുഭവിക്കാനാണ് നമ്മൾ വീണ്ടും ജന്മം എടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരുന്നില്ല? പുനർജന്മം നമുക്ക് ഉണ്ടാകുന്നില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. എന്താ പറഞ്ഞ? ഒരേ ഒരു ശാസ്ത്രം അതേതാണ്? ഭഗവത്ഗീത. ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീത. ഒരേ ഒരു ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം ഏതാണ്? ഭഗവാന്റെ നാമം. ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. അപ്പൊ ഒരേ ഒരു ശാസ്ത്രം ഭഗവത്ഗീത. പിന്നെ ഒരേ ഒരു ഗ്രന്ഥം, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു ഭഗവാൻ ആരാണ്? ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. അപ്പൊ ഇതാണ് നമ്മളെ ഗീതാമഹാത്മ്യം, ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഗീതാമഹാത്മ്യം. അപ്പൊ നമ്മളെ 18 ദിവസത്തെ ഭഗവത്ഗീത ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? യോഗേശ്വര എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് എന്തെന്നാണ് അർത്ഥമാക്കുന്നത്? യോഗേശ്വര കൃഷ്ണ. എല്ലാ യോഗികളുടെയും ഈശ്വരനാണ് ഭഗവാൻ.